ഇന്ന് നമുക്കൊരു അടിപൊളി ഞണ്ട് കറി ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള പീസസാണിത്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 3 വലിയ സവാള, 2 വലിയ പഴുത്ത തക്കാളി, 4 അല്ലി വെളുത്തുള്ളി, 1 ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, 3-4 പച്ചമുളക്, 1 ടീസ്പൂൺ പെരിഞ്ചീരകം. കറി ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാവുമ്പോൾ നല്ല സ്ലൈസായിട്ട് അരിഞ്ഞെടുത്ത സവാള ഇട്ട് വഴറ്റുക. ഏകദേശം ഒരു 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം അതിലേക്ക് പച്ചമുളകും ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പെരിഞ്ചീരകം പേസ്റ്റും കറിവേപ്പിലയും ഇട്ട് ഒന്നുകൂടി നന്നായി വഴറ്റിയെടുക്കണം. ഏകദേശം പകുതി വഴന്നു വരുമ്പോൾ തന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇതിൻ്റെ പച്ചമണം ഒക്കെ മാറുന്നത് വരെ നന്നായി വഴറ്റിക്കൊടുക്കണം. നല്ലതുപോലെ വഴന്ന് പാകമാകുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളിയും ഇട്ട് വഴറ്റണം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് വേണം വഴറ്റാൻ. നന്നായി വഴന്ന് കിട്ടുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ടുമിട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. പകുതി വേവാവുമ്പോൾ 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടുകൊടുത്ത് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് 1 മൂടി കൊണ്ട് അടച്ചു വയ്ക്കുക. 15 മിനിറ്റോളം മൂടി വെച്ച് തന്നെ വേവിക്കുക. വീണ്ടും 1 ഇളക്കിക്കൊടുത്തതിന് ശേഷം കുറച്ച് കൂടുതൽ കറിവേപ്പിലയും ഇട്ട് 1 കൂടി ഇളക്കി യോജിപ്പിക്കുക. നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം മൂടി പകുതി തുറന്ന് മൂടി വയ്ക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാം. അപ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ നമ്മുടെ അടിപൊളി ഞണ്ട് കറി റെഡിയായി. വീണ്ടും അടുത്ത വീഡിയോയിൽ.